ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാസ് കിച്ചണിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് കട്ട്ലേറ്റ് ആണ്. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് കട്ട്ലേറ്റ് ആണ്. വൈകുന്നേര സമയങ്ങളിൽ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സ് ആണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് നമ്മൾ ബീഫ്. അതൊന്ന് ചെറിയ ചെറിയ പീസാക്കി എടുക്കണം. ഇതൊന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്താൽ മതി. അതിനുശേഷം ഉരുളക്കിഴങ്ങൊന്ന് പുഴുങ്ങി ഉടച്ച് വെച്ചിട്ടുണ്ട്. ഒരു പാൻ എടുത്ത് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് ചൂടായതിന് ശേഷം 2 കപ്പ് സവോള എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി പച്ച സ്മെല്ല് പോകുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം ആവശ്യത്തിന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. 1 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് മുളക് പൊടി, ഗരം മസാല ആവശ്യത്തിന്, കുരുമുളക് പൊടി 1/2 സ്പൂണ് എന്നിവയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാ ഭാഗത്തേക്കും മസാല ആകുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് പുഴുങ്ങിയെടുത്ത ഉരുളക്കിഴങ്ങ് നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായി എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഇളക്കി യോജിപ്പിക്കണം. നന്നായി ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് വേവിച്ച് വെച്ച ബീഫ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായി ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. അതിനുശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ച കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം നമുക്ക്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇതിലല്പം ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പം നമുക്ക് അതിന് ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വേറൊരു ബൗളിലേക്ക് 3 കോഴിമുട്ട ഒഴിച്ചു കൊടുക്കാം. അതാ 3 കോഴിമുട്ട ആയിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കണം. അതിനുശേഷം വേറൊരു പാത്രത്തിലേക്ക് ബ്രെഡ് ക്രംസ് ആണിത്, ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. മസാല നമുക്കൊന്ന് ഷേപ്പാക്കിയെടുക്കാം. കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ കൈകൊണ്ടൊന്ന് ബോൾ രൂപത്തിലാക്കിയിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാതും ഒന്ന് അങ്ങനെ ഷേപ്പാക്കി എടുക്കാം. ഇതെല്ലാതും നമ്മൾ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്നെടുത്ത് മുട്ട മിക്സിലേക്ക് ഒന്ന് ടിപ്പ് ചെയ്തതിന് ശേഷം ബ്രെഡ് ക്രംസിലൊന്നിട്ട് കോട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ ബാക്കിയുള്ളത് നമുക്ക് ചെയ്തൊന്നെടുക്കാം. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായി വന്നാൽ നമുക്ക് ഓരോന്ന് ഇതിലേക്ക് ഇട്ടൊന്ന് വറുത്തെടുക്കാം. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. കൂടുതൽ ടൈം എണ്ണയിൽ കിടക്കേണ്ട ആവശ്യമില്ല, കാരണം മസാല നമ്മൾ വേവിച്ചെടുത്തതാണ്. ഈ ബ്രെഡ് ക്രംസിൻ്റെ ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. കൂടുതൽ നേരം എണ്ണയിലിട്ട് കഴിഞ്ഞാൽ ബ്രെഡ് ക്രംസ് വേഗം ഒന്ന് കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് എടുക്കുക. നമ്മുടെ ബീഫ് കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടും. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കാണുന്ന കുഞ്ഞ് ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പുതുപുത്തൻ വീഡിയോ ആയിട്ട് അപ്പോൾ വീണ്ടും കാണാം.